തത്ര അതിനുശേഷം ദുന്ദുഭയ ദുന്ദുബികൾ പെരുമ്പറകൾ നേതുഹ് മുഴക്കി ദേവ മറ്റു ലോകങ്ങളിൽ നിന്നുള്ള ദേവന്മാർ മാനവ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള വ്യക്തികൾ വാദിതഹ മുഴക്കപ്പെട്ടു ശശംസു പുകഴ്ത്തി സാധവ നിധിപൂർവമായ രാജ്ഞാം രാജകീയമായ നടപടിയാൽ ഗാത് ആകാശത്തിൽ നിന്നും പേതുഹു ചൊരിയാൻ ആരംഭിച്ചു പുഷ്പവൃഷ്ടയ പുഷ്പവർഷങ്ങൾ വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ചില്ലപ്രഭാതത്തിന്റെ അനന്തരം മാനവരും ദേവന്മാരും ആദരസൂചകമായി പെരുമ്പറ മുഴക്കുകയും സത്യസന്ധരായ രാജകീയ ഗുണങ്ങൾ ബാഹ്യചേഷ്ടകളാലുള്ള വികാരങ്ങളാൽ ബഹുമാന ആദരങ്ങൾ പ്രകടിപ്പിക്കാൻ ആരംഭിക്കുകയും ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീലപ്രസാദിക്ക് മനുജരാലും ദേവന്മാരാലും ഭീഷ്മദേവൻ ആദരിക്കപ്പെട്ടിരുന്നു. മനുജർ ഭൂമിയിൽ അതുപോലുള്ള മറ്റു ഗ്രഹങ്ങളായ ഭൂർ ഭുവർ എന്നീ ഗ്രഹസമൂഹങ്ങളിൽ വസിക്കുന്നു. എന്നാൽ ദേവന്മാർ അഥവാ സ്വർഗലോകത്ത് വസിക്കുന്നു. ഭീഷ്മദേവൻ മഹായോദ്ധാവും ഭക്താഗ്രണിയുമാണ് അവരെല്ലാം മനസ്സിലാക്കിയിരുന്നു. മഹാജന എന്ന നിലയിൽ നരനായിരുന്നിട്ട് കൂടി അദ്ദേഹം ബ്രഹ്മദേവൻ, നാരദൻ, ശിവൻ എന്നിവരുടെ പദവിയിലായിരുന്നു. ആത്മീയ പരിപൂർണത ആർജിക്കുന്നതിലൂടെ മാത്രമേ ശ്രേഷ്ഠരായ ദേവന്മാർക്ക് സമാനമായ നിലയിലുള്ള യോഗ്യത സാധ്യമാവുകയുള്ളൂ. അപ്രകാരം പ്രപഞ്ചത്തിലുടനീളം ഭീഷ്മദേവൻ പ്രശസ്തനായിത്തീർന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഗോളാന്തര യാത്ര യാന്ത്രികമായ ബഹിരാകാശ വിമാനങ്ങളുടെ വിപുലമായ ഉദ്യമത്തെക്കാൾ മേൽത്തരവും സുഭകവുമായ മാർഗത്തിലൂടെ കാര്യക്ഷമമായി തീർന്നു. ഭീഷ്മദേവൻ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന വാർത്ത വിദൂര ഗ്രഹങ്ങളിലുള്ളവരെ അറിയിച്ചപ്പോൾ ഉന്നത ഗ്രഹങ്ങളിലെ സർവ്വനിവാസികളും ഭൂമിയിലുള്ളവരും ശ്രേഷ്ഠ വ്യക്തിത്വ വിശേഷത്തിനോടുള്ള ആദരസൂചകമായി പുഷ്പവൃഷ്ടി നടത്തി. സ്വർഗത്തിൽ നിന്നുള്ള ഈ പുഷ്പവൃഷ്ടി ശ്രേഷ്ഠരായ ദേവന്മാരാൽ അദ്ദേഹത്തിന്റെ പദവി അംഗീകരിക്കപ്പെട്ടു എന്നതിന്റെ സൂചനയാകുന്നു. ഇതിനെ മൃതശരീരത്തെ അലങ്കരിക്കുന്നതിനോട് ഒരിക്കലും സാദൃശ്യപ്പെടുത്തരുത്. ആത്മീയ സാക്ഷാത്കാരത്താൽ പൂരിതമാകയാൽ ഭീഷ്മദേവന്റെ ശരീരത്തിൽ അതിന്റെ ഭൗതിക പരിണാമങ്ങൾ ഇല്ലാതെ അങ്ങനെ അഗ്നിയുടെ പ്രവർത്തന ഫലമായി ഇരുമ്പ് ചുട്ടുപഴുക്കുന്നത് പോലെ ശരീരം ആത്മീയമായി തീർന്നു. ആകയാൽ പരിപൂർണമായി ആത്മസാക്ഷാത്കാരം പ്രാപ്തമാക്കിയ ആത്മാവിനെ ഭൗതികമായി കണക്കാക്കരുത്. അത്തരം ആത്മീയ ശരീരങ്ങൾക്ക് സവിശേഷമായ സംസ്കാര കർമ്മങ്ങൾ നിഷ്കർഷിച്ചിരിക്കുന്നു. ഏതൊരു സാമാന്യ വ്യക്തിക്കും ആചരിക്കാവുന്ന രീതിയിൽ പരിഷ്കാരമായി തീർന്ന ജയന്തി ആഘോഷം എന്നറിയപ്പെടുന്നത് പോലെ ഭീഷ്മദേവനോടുള്ള ആദരവും പദവി അംഗീകാരവും ഒരിക്കലും കൃത്രിമ മാർഗങ്ങളിലൂടെ അനുകരിക്കരുത്. ഭീഷ്മദേവൻ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളിൽ അദ്വിതീയനായിരുന്നു. മാത്രവുമല്ല ഭഗവത് ധാമത്തിലുള്ള അദ്ദേഹത്തിന്റെ വിയോഗം അതിവിശിഷ്ടവും അതുല്യവുമായിരുന്നു എന്ന് പ്രഭാതിക്കുക. കൃഷ്ണന് 46-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ നിർഹരണാദീനി സംഭരേത്യസ്യ ഭാർഗവ യുധിഷ്ഠിരകാരയിത്വാ മുഹൂർത്തം ദുഃഖിതേ അഭവത്. തസ്യ നിർഹരണാദീനി സംഭരേതസ്യ ഭാർഗവ യുധിഷ്ഠിരകാരയിത്വാ മുഹൂർത്തം ദുഃഖിതോ അഭവത്. തസ്യ നിർഹരണാദീനി സംഭരേത്യസ്യ ഭാർഗവ യുധിഷ്ഠിരകാരയിത്വാ മുഹൂർത്തം ദുഃഖിതോ അഭവത്. ഹരേ കൃഷ്ണ. ഓരോരാളായിട്ട് ചൊല്ലിക്കൊള്ളുന്ന രമണി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളും മാതാജി. 46-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ നിർഹരണാദീനി സംവരേതസ്യ ഭാർഗവ യുധിഷ്ഠിരാകാരയിത്വോ മുഹൂർത്തം ദുഃഖിതോ ഭയത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിദ്യനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ നിർഹരണാദീനി സംവരേതസ്യ ഭാർഗവ യുധിഷ്ഠിരകാരയിത്വാ മുഹൂർത്തം ദുഃഖിതോ അഭവത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതാ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ നിർഹരണാദീനി സംവരേതസ്യ ഭാർഗവ
युधिष्ठिरकारयित्वा मुहूर्तं दुःखितोऽभवत्। हरे कृष्ण। हरे कृष्ण। राजनी माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। तस्य निर्वहरणादीनि संभरेदस्य भार्गव युधिष्ठिरः कारयित्वा मुहूर्तं दुःखितो अभवत्। हरे कृष्ण प्रभु जी। हरे कृष्ण। माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। तस्य निर्हरणादिनि संभरे तस्य भार्गव युधिष्ठिरः कारयित्वा मुहूर्तं दुःखितो भवत्। हरे कृष्ण। हरे कृष्ण माता जी। सिंधु माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। तस्य निर्हरणादीनि संभरेदस्य भार्गव युधिष्ठिरः कारयित्वा मुहूर्तं दुःखितो अभवत्। हरे कृष्ण। हरे कृष्ण माता जी। शारदा जी, नमोदरी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। बिल्कुल माता जी, हरे ओम कृष्ण। नमो भगवते वासुदेवाय। तस्य नरहरणादीनि संपरेदस्य भार्गव युधिष्ठिरः कारयित्वा मुहूर्तं दुःखितो भवत्। हरे कृष्ण। हरे कृष्ण माता जी। शोभा प्रदीप माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। बिल्कुल। ओम नमो भगवते वासुदेवाय। तस्य निर्हरणादीनि संपरेदस्य भार्गव युधिष्ठिरः कारयित्वा मुहूर्तं दुःखितो अभवत्। हरे कृष्ण। हरे कृष्ण माता जी। शारदा माता जी, हरे कृष्ण माता जी। बिल्कुल। हरे कृष्ण प्रभु। हरे कृष्ण। ओम नमो भगवते वासुदेवाय। तस्य निर्हारणादीनि संभेरदस्य भार्गव युधिष्ठिरः कारयित्वा मुहूर्तं। हरे कृष्ण प्रभु। हरे कृष्ण। मिनी माता जी, हरे कृष्ण माता जी। बिल्कुल। मिनी वालेश्वर माता जी, बिल्कुल। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। तस्य निर्हरणादीनि संभरेदस्य भार्गव युधिष्ठिरः कारयित्वा मुहूर्तं दुःखितो अभवत्। हरे कृष्ण। हरे कृष्ण माता जी। प्रतिभा माता जी, हरे कृष्ण माता जी। बिल्कुल। हरे कृष्ण प्रभु। हाँ चलिए करो माता जी। हरे कृष्ण। एक मिनट। हाँ क्या। ओम नमो भगवते वासुदेव। ओम नमो भगवते वासुदेवाय। तस्य निर्हरणादीनि संभरदेस्य भार्गव युधिष्ठिरः कारयित्वा मुहूर्तं दुःखितो अभवत्। हरे कृष्ण। मालती माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। तस्य निर्हरणादीनि संभरेदस्य भार्गव युधिष्ठिरः कारयित्वा मुहूर्तं दुःखितो भवत्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। कल सलाम माता जी, हरे कृष्ण माता जी। बिल्कुल। हरे कृष्ण। हरे कृष्ण। कल सलाम। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। बिल्कुल। ओम नमो भगवते वासुदेवाय। तस्य निर्हरणादीनि संपरेतस्य भार्गव युधिष्ठिरः कारयित्वा मुहूर्तं दुःखितो अभवत्। हरे कृष्ण प्रभु जी। हरे कृष्ण। अनिता माता जी, हरे कृष्ण माता जी। बिल्कुल। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। तस्य नरहरणादीनि संभरेदस्य भार्गव युधिष्ठिरः कारयित्वा मुहूर्तं दुःखितो अभवत्।
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചെല്ലാം. ശ്ലോകത്തിലെ പ്രധാന പദാർത്ഥം നോക്കാം. അസ്യ അദ്ദേഹത്തിന്റെ നിർഹരണ ആദീനി ശവസംസ്കാര കർമ്മങ്ങൾ ഉദകകർമ്മങ്ങൾ സംഭരേതസ്യ ശവശരീരത്തിന്റെ ഭാർഗവ ഭൃഗുവംശിജ യുധിഷ്ഠിര മഹാരാജാവ് യുധിഷ്ഠിരൻ കാരയിത്വ അത് നിർവഹിക്കാൻ മുഹൂർത്തം ഒരു നിമിഷത്തേക്ക് ദുഃഖാകുലം അഭവത് ആയിത്തീർന്നു. വിവർത്തനം ഭാവാർത്ഥമേ ഭക്തി വേദാന്ത സ്വാമിയുടെ പ്രഭാതിയിലെ ഹേ ഭൃഗുവംശജ ശൗനക, ഭീഷ്മദേവന് യഥോചിതമായ വൈദിക ആചാരപ്രകാരമുള്ള ഉദകകർമ്മം നിർവഹിച്ച ശേഷം മഹാരാജാവ് യുധിഷ്ഠിരനെ തന്റെ അമിത ദുഃഖം നിയന്ത്രിക്കാനായില്ല. ഭാവാർത്ഥം ശ്രീലപ്രഭാതിയിലെ ഭീഷ്മദേവൻ മഹാരാജാവ് യുധിഷ്ഠിരന്റെ കുടുംബത്തിലെ മഹാപ്രമാണി മാത്രമായിരുന്നില്ല, മഹാചിന്തകനും യുധിഷ്ഠിരന്റെ അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളുടെയും അദ്വൈതകാംക്ഷിയുമായിരുന്നു. യുധിഷ്ഠിരൻ അഗ്രജനായ പഞ്ചപാണ്ഡവരുടെ പിതാവായ മഹാരാജാവ് പാണ്ഡുവിന്റെ മൃത്യുവിന് ശേഷം പാണ്ഡവരുടെ അത്യന്തം പ്രിയപ്പെട്ട പിതാമഹനും വിധവയായ കുന്തിയുടെ സംരക്ഷകനും ഭീഷ്മദേവനായിരുന്നു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ജ്യേഷ്ഠമാതുരനായ ധൃതരാഷ്ട്രൻ അവരുടെ സംരക്ഷകനായി ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ വാത്സല്യം മുഴുവൻ ദുര്യോധനൻ അഗ്രജനായ തന്റെ തോറുപുത്രന്മാരായിരുന്നു. ഒടുവിൽ ഹസ്തിനപുര രാജ്യത്തിന്മേൽ സാദരഹിതമായ 5 പുത്രന്മാരുടെയും നിയമാനുസൃതമായ അവകാശത്തെ കവരുവാൻ സങ്കുചിതമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒത്തുചേർന്ന ഒരു വിശാല സംഘം കെട്ടിച്ചമർത്തപ്പെട്ടു. സാമ്രാജ്യാധിപത്യ കൊട്ടാരങ്ങളിൽ വിപുലമായ ഉപചാപങ്ങൾ സാധാരണയായി തീരുകയും 5 സഹോദരന്മാരും വിജനപ്രദേശത്തേക്ക് നാടുകടത്തപ്പെടുകയും ചെയ്തു. എന്നാൽ ഭീഷ്മദേവൻ ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ യുധിഷ്ഠിരന്റെ ആത്മാർത്ഥ അഭ്യുതകാംക്ഷിയും പിതാമഹനും മിത്രവും ചിന്തകനും ഒക്കെയായിരുന്നു. സിംഹാസന അവരോധിതനായ യുധിഷ്ഠിരനെ ദർശിച്ച അദ്ദേഹം അതീവ സന്തുഷ്ടിയോടെ സംതൃപ്തിയോടെ ഇഹലോകവാസം അവസാനിപ്പിച്ചു. അല്ലാത്തപക്ഷം പാണ്ഡവരുടെ അകാരണമായ ദുരിതത്തിൽ കഠോര വ്യത അനുഭവിക്കുന്നതിന് പകരം വളരെ മുമ്പ് തന്നെ അദ്ദേഹം തന്റെ ഭൗതിക ശരീരം ത്യജിച്ചേനെ. അനുകൂലമായ സന്ദർഭത്തിനായി അദ്ദേഹം കാത്തിരുന്നു. എന്തെന്നാൽ പാണ്ഡുപുത്രർ ശ്രീകൃഷ്ണന്റെ സംരക്ഷണത്തിലായിരുന്നതിനാൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഉറപ്പായും അവർ വിജയം വരിക്കുമെന്ന് ഭീഷ്മദേവന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. ഒരു കാലത്തും ഭഗവത് ഭക്തർ പരാജയപ്പെടുകയില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഭീഷ്മദേവന്റെ ഈ എല്ലാ മംഗള ആശംസകളെ കുറിച്ച് മഹാരാജാവ് യുധിഷ്ഠിരന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ആകയാൽ അദ്ദേഹത്തിന് മഹാവിയോഗത്തിന്റെ കഠോര വ്യത നിശ്ചയമായും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഭീഷ്മദേവൻ പരിത്യജിച്ച ഭൗതിക ശരീരത്തിന്റെ ഹേതുവായല്ല, മറിച്ച് ശ്രേഷ്ഠമായ ആത്മാവിന്റെ വിയോഗത്തിലാണ് അദ്ദേഹം ദുഃഖിതനായിത്തീർന്നത്. ഭീഷ്മദേവൻ മുക്താത്മാവാണെങ്കിലും ശവസംസ്കാര കർമ്മം വിധിവശമായ കർത്തവ്യമാകുന്നു. ഭീഷ്മദേവന് സന്താനങ്ങളില്ലാതിനാൽ ഈ ശവസംസ്കാര കർമ്മം നിർവഹിക്കുന്നതിന് നിയമാനുസൃതമായ വ്യക്തി അഗ്രജപൗത്രനായ മഹാരാജാവ് യുധിഷ്ഠിരനാകുന്നു. കുടുംബത്തിലെ സമാന ശ്രേഷ്ഠനായ പൗത്രൻ മരണാനന്തര ചടങ്ങ് അനുഷ്ഠിക്കുന്നത് ഭീഷ്മദേവനെ സംബന്ധിച്ചിടത്തോളം മഹത്തായ വരദാനമായിരുന്നു. നമുക്ക് 47ാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടുർമുനയോ ദൃഷ്ടാ കൃഷ്ണം തദ്ഗൃഹ്യ നാമഭിഃ തദസ്തേ കൃഷ്ണഹൃദയാ സ്വാശ്രമാൻ പ്രയയുഃ പുനഃ. തുഷ്ടുർമുനയോ ഹൃഷ്ടാ കൃഷ്ണം തദ്ഗൃഹ്യ നാമഭിഃ തദസ്തേ കൃഷ്ണഹൃദയാ സ്വാശ്രമാൻ പ്രയയുഃ പുനഃ. തുഷ്ടുർമുനയോ ഹൃഷ്ടാ കൃഷ്ണം തദ്ഗൃഹ്യ നാമഭിഃ തദസ്തേ കൃഷ്ണഹൃദയാ സ്വാശ്രമാൻ പ്രയയുഃ പുനഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർക്കുണ്ട്. സതിദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. സതിദേവി അമ്മ മാതാജി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കുന്നുണ്ടോ പ്രഭുജി? ശരിക്കും കേൾക്കുന്നില്ല മാതാജി. കേൾക്കുന്നില്ല പ്രഭുജി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജി കുറച്ച് കഴിഞ്ഞ് ചൊല്ലിക്കോളൂ, വേറെ ചൊല്ലിക്കോളൂ. മാതാജിക്ക് എന്താ നെറ്റ്വർക്ക് കേൾക്കുന്നുണ്ടോ പ്രഭുജി? ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കുന്നില്ല, നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ടായിരിക്കും. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ശരി ശരി പ്രഭുജി, കുറച്ച് കഴിഞ്ഞല്ലേ. ശരി പ്രഭുജി. ഭാരതി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ ഓം നമോ ഭഗവതേ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടൂർമുനയോ ഹൃഷ്ട്വാ കൃഷ്ണം തൽഗുഹ്യനാമഭിഃ തതസ്തേ കൃഷ്ണഹൃദയ ശ്വാസമം പ്രയയൂ പുനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടൂർമുനയോ ഹൃഷ്ടാ കൃഷ്ണം തദ്ഗുഹ്യനാമഭിഃ തതസ്തേ കൃഷ്ണഹൃദയാ സ്വാശ്രമാൻ പ്രയയൂ പുനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ബിന്ദു ഭവനമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടൂർമുനയോ ഹൃഷ്ടാ കൃഷ്ണം തദ്ഗുഹ്യനാമഭിഃ തതസ്തേ കൃഷ്ണഹൃദയാ സ്വാശ്രമാൻ പ്രയയൂ പുനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൃഷ്ടഭൂർമുനയേ കൃഷ്ണ മുനയോ ഹൃഷ്ട കൃഷ്ണം തദ്ഗുഹ്യനാമഭിഃ തതസ്തേ കൃഷ്ണഹൃദയ സ്വാശ്രമാൻ പ്രയയൂ പുനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടോർമുനയോ ഹൃഷ്ടാ കൃഷ്ണം തദ്ഗുഹ്യനാമഭിഃ തതസ്തേ കൃഷ്ണഹൃദയ സ്വാശ്രമാൻ പ്രയയൂ പുനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജാ സുകുമാര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടപുർമുനയോ ഹൃഷ്ടാ കൃഷ്ണം തദ്ഗുഹ്യനാമഭിഃ തതസ്തേ കൃഷ്ണഹൃദയാ സ്വാശ്രമാൻ പ്രയയൂ പുനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുഷ്ടപുർമുനയോ ഹൃഷ്ടാ കൃഷ്ണം തദ്ഗുഹ്യനാമഭിഃ തതസ്തേ കൃഷ്ണഹൃദയാ സ്വാശ്രമാൻ പ്രയയൂ പുനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിന്റെ പ്രധാന പദാർത്ഥം വിവർത്തന ഭാഗത്ത് നോക്കാം. തുഷ്ടു സംതൃപ്തനായി മുനേഹ വ്യാസദേവൻ നേതൃത്വം വഹിക്കുന്ന മഹാമുനിമാർ തുഷ്ട എല്ലാവരും സന്തോഷഭരിതമായ അവസ്ഥയിൽ കൃഷ്ണം ശ്രീകൃഷ്ണ ഭഗവാനെ അഥവാ പരമദിവ്യത്വം വിഷ്ണു തത് അദ്ദേഹത്തിന്റെ അഥവാ ഭഗവാന്റെ ഗുഹ്യ അതീവ രഹസ്യമായ നാമപി അദ്ദേഹത്തിന്റെ ദിവ്യനാമം മുതലായവയാൽ തതഹ പിന്നെ തേ അവർ കൃഷ്ണഹൃദയ ശ്രീകൃഷ്ണ ഭഗവാനെ സദാ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവർ സ്വ ആശ്രമാൽ അവരവരുടേതായ ആശ്രമത്തിലേക്ക് പ്രയയു മടങ്ങി പുനഃ വീണ്ടും. വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ ശ്രേഷ്ഠ ഋഷിമാരും രഹസ്യമായ മന്ത്രങ്ങളാൽ ശ്രീകൃഷ്ണ ഭഗവാനെ പുകഴ്ത്തി. അനന്തരം എല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാനെ സദാ അവരുടെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് അവരുടേതായ ആശ്രമത്തിലേക്ക് മടങ്ങി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത് ഭക്തർ സദാ ഭഗവാനെ ഹൃദയത്തിലും ഭഗവാൻ സദാ ഭക്തരുടെ ഹൃദയത്തിലും സ്ഥിതി ചെയ്യുന്നു.
ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഇമ്പമേറിയ ബന്ധമാണത്. നിഷ്കളങ്ക പ്രേമത്താലും ഭക്തിയാലും ഭക്തർ ഭഗവാനെ അവരുടെ ഹൃദയത്തിനുള്ളിൽ സദാ ദർശിക്കുന്നു. ഭഗവാന് യാതൊന്നും തന്നെ പ്രവർത്തിക്കേണ്ടതും കാക്ഷിക്കേണ്ടതും ഇല്ല. എങ്കിലും അദ്ദേഹം സദാ തന്റെ ഭക്തരുടെ ക്ഷേമത്തിനായി നിർബാധം പ്രവർത്തിക്കുന്നു. സാമാന്യ ജീവാത്മാക്കൾക്ക് എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രതിപ്രവർത്തനങ്ങൾക്കും പ്രകൃതി നിയമങ്ങളുണ്ട്. എന്നാൽ അദ്ദേഹം തന്റെ ഭക്തരെ നേരായ മാർഗത്തിലേക്ക് നയിക്കാൻ സദാ ഉത്സുകനാകുന്നു. ആകയാൽ ഭക്തർ ഭഗവാന്റെ നേരിട്ടുള്ള പരിരക്ഷണത്തിലാകുന്നു. മാത്രവുമല്ല, ഭഗവാനും തന്റെ ഭക്തരുടെ മാത്രം ശുശ്രൂഷയിലായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. വ്യാസദേവൻ നേതൃത്വം നൽകുന്ന എല്ലാ മുനിമാരും ഭഗവത് ഭക്തരാകുന്നു. ആയതിനാൽ അവിടെ സന്നിഹിതനായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായി അവർ ശവസംസ്കാര കർമ്മത്തിന് ശേഷം വേദമന്ത്രങ്ങൾ ഒരുക്കി. എല്ലാ വേദമന്ത്രങ്ങളും ഭഗവാനെ സംപ്രീതനാക്കുവാനാണ്. ഈ വസ്തുതയെ ഭഗവത്ഗീത 15:15 സ്ഥിരീകരിച്ചിരിക്കുന്നു. എല്ലാ വേദങ്ങളും ഉപനിഷത്തുകളും വേദാന്തങ്ങളും ഭഗവാനെ മാത്രമാണ് അന്വേഷിക്കുന്നത്. എല്ലാ മന്ത്രങ്ങളും പ്രകീർത്തനക്കുന്നതും അദ്ദേഹത്തെ മാത്രമാകുന്നു. ആകയാൽ മുനിമാർ ഉദ്ദേശ ലക്ഷ്യത്തിന് അനുയോജ്യമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും അവരുടേതായ ആശ്രമത്തിലേക്ക് സന്തോഷഭരിതരായി മടങ്ങുകയും നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ അഷ്ടപ്രായേഷു പത്രേഷു നിത്യം ഭാഗവത സേവയാ ഭക്തിർഭവതി നൈഷ്ഠികം മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണ പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തി വേദാന്ത സ്വാമി നിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ദർശനായ രാധികായ പ്രകാരം കൃഷ്ണായ കൃഷ്ണോക്തായ ഭക്തായ ഹരേ കൃഷ്ണ. ഈ ശ്ലോകങ്ങളുടെ 45-ാമത്തെ ശ്ലോകത്തിൽ ഭീഷ്മദേവനെ എല്ലാവരും പുഷ്പവൃഷ്ടി നടത്തുന്നതിനെ കുറിച്ച് പറയുന്നു അല്ലെ. ദേവന്മാരും മറ്റുള്ള മഹാത്മാക്കളായിട്ടുള്ള എല്ലാ വ്യക്തികളും എല്ലാവരും അദ്ദേഹത്തിന് പുഷ്പവൃഷ്ടി നടത്തുകയുണ്ടായി, പ്രണാമങ്ങൾ അർപ്പിക്കുകയുണ്ടായി. ഇവിടെ ഭീഷ്മപിതാമഹൻ 12 മഹാജനങ്ങളിൽ ഒരുവനാണ്. ഇവിടെ പറയുന്ന നരനായോടുകൂടി അദ്ദേഹം ബ്രഹ്മദേവൻ, നാരദൻ, ശിവൻ എന്നിവരുടെ പദവിയിലായിരുന്നു. ഇവിടെ ഭീഷ്മപിതാമഹനെ കുറിച്ച് പറയുന്നു. ഭീഷ്മദേവൻ മരണപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത വിദൂര ഗ്രഹങ്ങളിലുള്ളവരെ അറിയിച്ചപ്പോൾ ഉന്നത ഗ്രഹങ്ങളിലെ സർവ്വനിവാസികളും ഭൂമിയുള്ളവരും ശ്രേഷ്ഠ വ്യക്തിത്വ വിശേഷത്തിനോടുള്ള ആദരസൂചകമായി പുഷ്പവൃഷ്ടി നടത്തി. സ്വർഗത്തിൽ നിന്നുള്ള ഈ പുഷ്പവൃഷ്ടി ശ്രേഷ്ഠരായ ദേവന്മാരാൽ അദ്ദേഹത്തിന്റെ പദവി അംഗീകരിക്കപ്പെട്ടു എന്നതിന്റെ സൂചനയാകും. എല്ലാവരാലും ദേവന്മാരാലും എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടു. ഇതിനെ മൃതശരീരത്തെ അലങ്കരിക്കുന്നത് ഒരിക്കലും സാദൃശ്യപ്പെട്ടു. ആത്മീയ സാക്ഷാത്കാരത്താൽ ദുരിതമാകിയാൽ ഭീഷ്മദേവന്റെ ശരീരത്തിൽ അതിന്റെ ഭൗതിക പരിണാമങ്ങൾ ഇല്ലാത്ത അങ്ങനെ അഗ്നിയുടെ പ്രവർത്തനപരമായി ഇരുമ്പ് ചുട്ടുപഴുക്കുന്നത് പോലെ ശരീരം ആത്മീയമായി തീർന്നു. ആകയാൽ പരിപൂർണമായി ആത്മസാക്ഷാത്കാരം പ്രാപ്തമാക്കിയ ആത്മാവിനെ ഭൗതികമായി കണക്കാക്കരുത്. ഇത്തരം ആത്മീയ ശരീരങ്ങൾക്ക് സവിശേഷമായ സംസ്കാര കർമ്മങ്ങൾ നിഷ്ഠിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള മഹാജനങ്ങളുടെ മഹത് വ്യക്തികളുടെയൊക്കെ അവരുടെയൊക്കെ ശരീരവും ആത്മീയമായിരിക്കും. അതാണ് നമ്മുടെ ആചാര്യന്മാരൊക്കെ അവരൊക്കെ സമാധി കാണാൻ സാധിക്കും. നമ്മുടെ ശ്രീലപ്രഭുപാദരുടെ ആയാലും ശ്രീലപ്രഭുപാദരുടെ സമാധി ഉണ്ട് വൃന്ദാവനത്തിലെ കൃഷ്ണ ബലറാം മന്ദിർ. അപ്പൊ അവരൊക്കെ നമ്മുടെ കൺമുന്നിൽ ആ ശരീരം ഉപേക്ഷിച്ച് പോയെങ്കിലും അവര് അവിടെ തന്നെ ഉണ്ട്. അവരുടെ ആ ശരീരവും ആത്മീയമായിട്ടുള്ളതാണ്. നമ്മളെ പോലെയല്ല അങ്ങനെയുള്ള ആ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ. അവരുടെ ശരീരവും ആത്മീയമായിട്ടുള്ളത് തന്നെയാണെന്ന് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഭീഷ്മദേവനെ ആയാലും ഭീഷ്മപിതാമഹനെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പുഷ്പവൃഷ്ടി നടത്തിയിരിക്കുന്നത് ഒരു സാധാരണ മൃഗശരീരത്തോടെ അലങ്കരിക്കുന്നത് സാദൃശ്യപ്പെടുത്തരുത്. തമിഴ്നാട്ടിലൊക്കെ ഒരു ചടങ്ങുണ്ട്. മരിച്ച വ്യക്തികളൊക്കെ ഒരു
ചേറിലൊക്കെ ഇരുത്തി ഒരു പല്ലക്കിലൊക്കെ ഇരുത്തിയിട്ട് അലങ്കരിച്ചിട്ട് ഡാൻസ് ഒക്കെ കളിച്ചു കൊണ്ടുപോകുന്ന അത് അവരുടെ ഒരു ചടങ്ങാണ്, ആചാരമായിട്ട്. അപ്പോൾ അതുപോലെയല്ല ഇവിടെ ഭീഷ്മ പിതാമഹൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ശരീരവും ആത്മീയ തലത്തിലുള്ളതാണെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒരു സാധാരണ ശരീരത്തെ അലങ്കരിക്കുന്നത് സാദൃശ്യപ്പെടുത്തുന്നു. ആകെ പരിപൂർണമായി ആത്മസാക്ഷാത്കാരം പ്രാപ്തമാക്കി ആത്മാവിനെ ഭൗതികമായി കണക്കാക്കരുത്. അത്തരം ആത്മീയ ശരീരങ്ങൾക്ക് സവിശേഷമായ സംസ്കാര കർമ്മങ്ങൾ നിഷ്കർഷിക്കുന്നു. ഏതൊരു സാമാന്യ വ്യക്തിക്കും ആചരിക്കാവുന്ന രീതിയിൽ പരിഷ്കാരമായി തീർന്ന ജയന്തി ആഘോഷം എന്നറിയപ്പെടുന്നതുപോലെ ഭീഷ്മദേവനുള്ള ആദരവും പദവി അംഗീകാരവും ഒരിക്കലും കൃത്രിമ മാർഗങ്ങളിലൂടെ അനുകരിച്ച ഭീഷ്മദേവൻ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളിൽ അദ്വിതീയനായിരുന്നു. മാത്രമല്ല ഭഗവത് ധാമത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ വിയോഗം അതിവിശിഷ്ടവും അതുല്യവുമായിരുന്നു. ഭീഷ്മദേവൻ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഭക്തന്മാരുടെയൊക്കെ പ്രാർത്ഥനകളൊക്കെ കേട്ടുകൊണ്ട് ഭഗവാന്റെ തിരുനാമത്തെ കേട്ടുകൊണ്ട് അങ്ങനെയാണ് ശരീരം ഉപേക്ഷിച്ചിട്ടുള്ളത്. പിന്നീട് ഇവിടെ 46-ാമത്തെ ശ്ലോകത്തിൽ ബുദ്ധഗോസ്വാമി പറയുന്നു, ചൈനകാദി ഋഷികളോട് പറയുന്നു, ഭീഷ്മദേവന് വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം യുധിഷ്ഠിര മഹാരാജാവിനെ ദുഃഖം നിയന്ത്രിക്കാനായില്ല എന്ന് പറയുന്നു. നേരത്തെ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി പാണ്ഡുവിന്റെ മരണശേഷം ആ കുട്ടികളായിരിക്കുന്ന പാണ്ഡവരൊക്കെ കാര്യങ്ങൾ നോക്കിയിരുന്നത് ഭീഷ്മ പിതാമഹനായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ. ധൃതരാഷ്ട്രം ഉണ്ടായിരുന്നുവെങ്കിലും ധൃതരാഷ്ട്ര സ്വന്തം മക്കളോട് ഉള്ള അമിത വാത്സല്യം മൂലം പാണ്ഡവരെ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല അല്ലെ. അപ്പൊ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഭീഷ്മ പിതാമഹനായിരുന്നു ചെയ്തിരുന്നത്. അവസാനമായപ്പോൾ ഭീഷ്മ പിതാമഹൻ ശത്രുപക്ഷത്തായിരുന്നെങ്കിലും അവസാനം യുധിഷ്ഠിര മഹാരാജാവിന് രാജ്യം തിരിച്ചു ലഭിക്കുകയും ചക്രവർത്തിയായി വാഴ്ക്കുകയും ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്നത് ഭീഷ്മ പിതാമഹനാണ്. അപ്പൊ ഭീഷ്മ പിതാമഹന് മക്കളില്ലാത്തത് കൊണ്ട് തന്നെ ഭീഷ്മ പിതാമഹന്റെ അന്ത്യകർമ്മങ്ങളൊക്കെ ആ യുധിഷ്ഠിര മഹാരാജാവ് ചെയ്യുകയുണ്ടായി. പിന്നീട് 47-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ ശ്രേഷ്ഠ ഋഷിമാരും രഹസ്യമായ മന്ത്രങ്ങളാൽ ശ്രീകൃഷ്ണ ഭഗവാനെ പുകഴ്ത്തി അനന്തരം എല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാനെ സദാ അവരുടെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് അവരവരുടേതായ ആശ്രമത്തിലേക്ക് മടങ്ങി. അതിന്റെ ഭാവാർത്ഥം പറഞ്ഞു, ഭഗവത് ഭക്തർ സദാ ഭഗവാന്റെ ഹൃദയത്തിലും ഭഗവാൻ സദാ ഭക്തരുടെ ഹൃദയത്തിലും സ്ഥിതി ചെയ്യുന്നു. ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഇമ്പമേറിയ ബന്ധമാണ്. നിഷ്കളങ്ക പ്രേമത്താലും ഭക്തിയാലും ഭക്തർ ഭഗവാനെ അവരവരുടെ ഹൃദയത്തിനുള്ളിൽ സദാ ദർശിക്കുന്നു. ഭഗവാൻ യാതൊന്നും തന്നെ പ്രവർത്തിക്കേണ്ടതായും സംശയിക്കേണ്ടതായും ഇല്ല എങ്കിലും അദ്ദേഹം സദാ തന്റെ ഭക്തരുടെ ക്ഷേമത്തിനായി നിർബാധം പ്രവർത്തിക്കുന്നു. സാമാന്യ ജീവാത്മാക്കൾക്ക് എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രതിപ്രവർത്തനങ്ങൾക്കും പ്രകൃതി നിയമങ്ങളുണ്ട്. എന്നാൽ അദ്ദേഹം തന്റെ ഭക്തരെ നേരായ മാർഗത്തിലേക്ക് നയിക്കാൻ സദാ ഉത്സുകനാകുന്നു. ആകയാൽ ഭക്തർ ഭഗവാന്റെ നേരിട്ടുള്ള പരിരക്ഷണത്തിലാകുന്നു. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാന്റെ എപ്പോഴും സംരക്ഷണം ഉണ്ടാവും അല്ലെ. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ഭീഷ്മ പിതാമഹൻ അല്ലെ. അത് നേരത്തെ തന്നെ കണ്ടു. ഭീഷ്മ പിതാമഹൻ ആഗ്രഹിച്ചു, ഭഗവാനോട് പറഞ്ഞു അല്ലെ, എന്റെ ശരീരം ഉപേക്ഷിക്കുന്ന വേളയിൽ അങ്ങയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. ഭഗവാൻ അത് സാധിച്ചു കൊടുക്കുകയുണ്ടായി. ഭീഷ്മ പിതാമഹൻ ഭഗവാനെ കണ്ടുകൊണ്ടാണ് ശരീരം ഉപേക്ഷിച്ചത്. ഇവിടെ പറയുന്നു, ഭഗവാൻ സദാ അദ്ദേഹത്തിന്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലും ഭക്തന്മാർ സദാ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലും സ്ഥിതി ചെയ്യുന്നു. എല്ലാറ്റിൽ നിന്നും ഭഗവാന്റെ സംരക്ഷണം ഭഗവത് ഭക്തന്മാർക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നു. അവർ ആരെയും ആശ്രയിക്കുന്നില്ല. നേരത്തെ കുന്തി മഹാറാണിയുടെ കാര്യമായാലും കുന്തി മഹാറാണി ഭഗവാനെ മാത്രമാണ് ആശ്രയിച്ചത്. എന്തൊക്കെ ആപത്തുകൾ വന്നപ്പോഴും ഒക്കെ ഭഗവാനെ മാത്രമാണ് ശരണം പ്രാപിച്ചത് അല്ലെ. അതുപോലെ തന്നെ ഭഗവാൻ എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കുകയുണ്ടായി. ഒരു ഭക്തൻ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് അറിയാം മറ്റുള്ളവർക്കൊന്നും
തന്നെ സഹായിക്കാനാവില്ല എന്നല്ലേ ഗജേന്ദ്രനായാലും ഗജേന്ദ്രന്റെ പ്രാർത്ഥനകളിൽ ഗജേന്ദ്രൻ ഭഗവാനെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ മറ്റു ദേവിദേവന്മാരൊക്കെ നോക്കുകയുണ്ടാവുക, ഞങ്ങളെ വിളിക്കും എന്ന് വിചാരിച്ചു. എന്നാൽ ഗജേന്ദ്രൻ ഭഗവാനെയാണ് വിളിച്ചിട്ടുണ്ടായത് അല്ലെ. ഗജേന്ദ്രൻ ആ പ്രാർത്ഥനയിൽ പറയുന്നു, എന്നെ ഈ ജന്മമൃത്യു ജരാവതി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ് പറഞ്ഞത്. ഈ മുതലയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് എന്ത് കാര്യം, എനിക്ക് ഈ ആനയുടെ ശരീരം കൊണ്ട് എന്ത് ചെയ്യാനാണ്? അപ്പോ എന്നെ ഈ ജന്മം ജരാവതി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. അതിനായിരിക്കും ഭഗവാന് മാത്രമേ സാധിക്കൂ അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കുട്ടിമാരാണ് അവരൊക്കെ ഭഗവാനെ മാത്രം ആശ്രയിച്ച് ഭഗവാനോട് മാത്രം പ്രാർത്ഥിക്കുന്നു. ഭഗവാന് മാത്രമേ നമ്മളെ ഈ ജന്മമൃത്യു ജരാവതി ചക്രത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കും അല്ലെ. മറ്റുള്ള ദേവീദേവന്മാർക്കൊക്കെ നമുക്ക് അനുഗ്രഹങ്ങൾ നൽകാനായിട്ട് സാധിക്കും, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സാധിച്ചു തരാനായിട്ട് സാധിക്കും. എന്നാൽ ആ മുകുന്ദന് മാത്രമേ മുക്തി പ്രദാനം ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ. നേരത്തെ വിഷ്ണുപിതാവിന്റെ പ്രാർത്ഥനകളിൽ മുകുന്ദ എന്ന് വിളിക്കുന്നു. ആ മുകുന്ദൻ എന്നത് മുക്തി പ്രദാനം ചെയ്യാൻ സാധിക്കുന്നവൻ എന്നുള്ളതാണ് ഭഗവാന്റെ മറ്റൊരു നാമം. ഭഗവാനും തന്റെ ഭക്തരുടെ എന്നാൽ അദ്ദേഹം തന്റെ ഭക്തരെ നേരായ മാർഗത്തിലേക്ക് നയിക്കാൻ സദാ ഉത്സുകനാകുന്നു. ആകയാൽ ഭക്തർ ഭഗവാന്റെ നേരിലുള്ള പരിരക്ഷണത്തിലാകുന്നു. മാത്രവുമല്ല ഭഗവാനും തന്റെ ഭക്തരുടെ മാത്രം ശുശ്രൂഷയിലായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. വ്യാസദേവൻ നേതൃത്വം നൽകുന്ന എല്ലാ മുനിമാരും ഭഗവത് ഭക്തരാകുന്നു. ആയതിനാൽ അവിടെ സന്നിഹിതരായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായി അവർ ശവസംസ്കാര കർമ്മത്തിന് ശേഷം വേദമന്ത്രങ്ങൾ ഒരുക്കി. എല്ലാ വേദമന്ത്രങ്ങളും ഭഗവാനെ സംപ്രീതനാക്കുവാനാണ് ഈ വസ്തുതയെ ഭഗവത്ഗീത 15:15 സ്ഥിരീകരിക്കുന്നത്. സർവസ്യഹം ഹൃദിസന്നിവിഷ്ടമതസ്വവിജ്ഞാനമബോധനം വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത്വേദവിദേവച. വേദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഭഗവാനാണ് അല്ലെ. കൃഷ്ണദ്വൈപായന വ്യാസൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. ആ വേദങ്ങളിലൊക്കെ അറിയപ്പെടേണ്ടത് ആരെയാണ്? ഭഗവാനെ കുറിച്ചാണ്. എല്ലാ വേദങ്ങളും അറിയുന്നതാരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ എല്ലാ വേദങ്ങളും ഉപനിഷത്തുകളും വേദാന്തങ്ങളും ഭഗവാനെ മാത്രമാണ് അന്വേഷിക്കുന്നത്. എല്ലാറ്റിന്റെയും അവസാന ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് അല്ലെ. എല്ലാ മന്ത്രങ്ങളും പ്രകീർത്തിക്കുന്നതും അദ്ദേഹത്തെ മാത്രമാകുന്നു. ആകയാൽ മുനിമാർ ഉദ്ദേശ ലക്ഷ്യത്തിന് അനുയോജ്യമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കും. അവരുടേതായ ആശ്രമത്തിലേക്ക് സന്തോഷഭരിതമായി മടങ്ങുകയും ചെയ്യും. നമുക്ക് തന്നിട്ടുള്ള മന്ത്രമാണ് ഹരേ കൃഷ്ണ മന്ത്രം അല്ലെ. കലികാലേ നാമരൂപേ കൃഷ്ണ അവതാരം. കലികത്തിലെ ഭഗവാൻ നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്നു അല്ലെ. അപ്പൊ ഓരോരോ ആൾക്കാർക്ക് ഓരോരോ മന്ത്രങ്ങളൊന്നുമില്ല അല്ലെ. എല്ലാവരും ജപിക്കുന്നത് ഈ ഒരേ ഒരു മന്ത്രം തന്നെയാണ്. ചൈതന്യ മഹാപ്രഭു ജപിച്ചിരുന്നതും ഈ മന്ത്രം തന്നെയാണ് അല്ലെ. ആചാര്യരായിട്ടുള്ള ഫൗണ്ടർ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ ജപിക്കുന്നത് ഈ മന്ത്രം തന്നെയാണ്. എല്ലാവരും ലോകം മുഴുവനായിട്ടുള്ള എല്ലാ കൃഷ്ണഭക്തന്മാരും ജപിക്കുന്നത് ഈ മന്ത്രം തന്നെയാണ് അല്ലെ. അതുകൊണ്ടാണ് ഇത് മഹാമന്ത്രമാണ് അല്ലെ. സാക്ഷാൽ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ട് ജപിച്ചിരുന്നത്. അപ്പൊ നമുക്കൊക്കെ തന്നിട്ടുള്ള മന്ത്രം മഹാമന്ത്രമാണ് അല്ലെ. അതാണ് കലികത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഹരേർനാമ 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 ഇവ കേവലം ഫലവും നാസ്തേവ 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 എതിരന്നത എന്ന് പറഞ്ഞു അല്ലെ. വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല ഹരിയുടെ നാമം ജപിക്കുകയല്ലാത്തത്. അത് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞു അല്ലെ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 9 തരത്തിലുള്ള ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ അതൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ തിരിച്ചു പോകാനായി സാധിക്കുമെന്ന്. ഇനി 2 ശ്ലോകങ്ങൾ കൂടി അത് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ എടുക്കാം. 48 ശ്ലോകങ്ങൾ. അതിനോട് ഈ അധ്യായം പൂർത്തിയാവുകയാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ഗുരു വൈഷ്ണവ